Hello guys, welcome back. AM S.E. ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് ക്യാമറ സ്റ്റാൻഡിൽ ഫോൺ ഫിറ്റ് ചെയ്യുക. ഇത് നമ്മുടെ ക്യാമറ സ്റ്റാൻഡ്, പിന്നെ ഫോൺ ഹോൾഡറിൻ്റെ 2 പാർട്ട്, പിന്നെ ഒരു സ്ക്രൂവ്, പിന്നെ നമുക്ക് ആവശ്യമുള്ളൊരു മൊബൈൽ ഫോൺ. ട്രൈപോഡിൽ ടോപ്പ് പാർട്ട് നമ്മൾ ഊരി എടുക്കുന്നു. ഇനി ഫോൺ ഹോൾഡറിൻ്റെ എൽ ഷേപ്പിൽ ഉള്ള ഈ പാർട്ട് ഊരി എടുത്ത് പാർട്ടിലേക്ക് നമ്മൾ ഈ സ്ക്രൂ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ തിരിച്ച് സ്ക്രൂ ടൈറ്റ് ചെയ്യും. അടുത്തതായി അഡ്ജസ്റ്റിംഗ് സ്ക്രൂ ഉപയോഗിച്ച് ഹോൾഡറിൻ്റെ ലാസ്റ്റ് പാർട്ട് ഫിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഫോൺ ഹോൾഡർ ഫോണിലേക്ക് ഫിക്സ് ചെയ്യാൻ റെഡിയായി. ഇതിലേക്ക് നമുക്ക് ഫോൺ ഫിറ്റ് ചെയ്യാം. അഡ്ജസ്റ്റിംഗ് ഗിയർ വെച്ച് ഫോൺ ഇതിലേക്ക് വയ്ക്കുക. ഹൊറിസോണ്ടൽ മോഡിൽ നിന്ന് വെർട്ടിക്കൽ മോഡിലേക്ക് ആക്കാൻ ബാക്കിൽ സ്ക്രൂ ലൂസ് ആക്കി ഇത് തിരിച്ചാൽ മതി. എന്നിട്ട് സ്ക്രൂ ടൈറ്റ് ആക്കി വെക്കണം. അതുപോലെ തിരിച്ച് വെർട്ടിക്കൽ മോഡിൽ നിന്ന് ഹൊറിസോണ്ടലിലേക്ക് ആക്കാം. ഇനി ഫോണ് നമുക്ക് സ്റ്റാൻഡിലേക്ക് വെക്കാം. അതായത് ഈ പാർട്ട് ബാക്കിലേക്ക് മാറ്റി ഹോൾഡറിൻ്റെ അടിഭാഗം ഇതിലേക്ക് നമുക്ക് കയറ്റാം. ഇതാ ഇങ്ങനെ. ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ക്യാമറ സ്റ്റാൻഡിൽ ഫോൺ ഫിറ്റ് ചെയ്ത്. ഇത് സിമ്പിളാണ് ചെയ്യാൻ. ഈ ഫോൺ ഹോൾഡറിൻ്റെ താഴെ ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമുള്ളവർക്ക് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് AM S.E യൂട്യൂബ് ചാനൽ. ഓക്കെ, ബൈ.